بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، പ്രിയം ഉള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിൽ സന്തോഷത്തിന്റെയും പ്രതീക്ഷകളുടെയും കിരണങ്ങൾ പ്രോജ്വലിക്കുന്ന മാസമാണ് റജബ് മാസം. അനേകം ചരിത്ര സംഭവങ്ങൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷിയായ മാസമാണത്. നന്മകളുള്ള ലോകത്തേക്ക് മനുഷ്യ മനസ്സിനെ വഴി നടത്തുന്നതിന്, പ്രപഞ്ച സൃഷ്ടാവ് സംവിധാനിച്ച വിശുദ്ധ റമളാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഭൗതികമായും ആത്മീയവുമായുള്ള ഒരുക്കങ്ങൾ റജബിന്റെ വരവോടെ വിശ്വാസികൾ ആരംഭിക്കുന്നു. അനുഗ്രഹങ്ങളുടെ പേമാരി പെയ്തിറങ്ങുന്ന പുണ്യ റജബിലാണ് അള്ളാഹുവിന്റെ അജയ്യമായ ദൃഷ്ടാന്തങ്ങൾ ദർശിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാപ്രയാണവും അവിടെ നിന്ന് ഏഴാകാശങ്ങളിലേക്കും സിദ്റത്തുൽ മുൻതഹായിലേക്കും സെഷ്ടാവിന്റെ സമീപത്തേക്കും ആകാശാരോഹണവും നടത്തിയത്. പ്രസ്തുത സംഭവം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് കാണാം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. തന്റെ ദാസനെ നിശായാത്ര ചെയ്യിപ്പിച്ചവൻ എത്ര പരിശുദ്ധൻ! നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ചിലത് അവിടത്തേക്ക് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു അത്. തീർച്ചയായും അവൻ അല്ലാഹു തആല എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. മിഅ്റാജിന്റെ സമ്മാനമായാണ് വിശ്വാസികളെ അടയാളപ്പെടുത്തുന്ന അഞ്ച് വഖത്ത് നിസ്കാരം അല്ലാഹു തആല നമുക്ക് നൽകിയത്. ഇസ്ലാമിലെ പവിത്രമായ നാല് മാസങ്ങളിൽ ഒന്നായ റജബ് മാസത്തിന് പണ്ട് കാലം മുതൽ തന്നെ ഏറെ മഹത്വം കൽപ്പിക്കപ്പെട്ടിരുന്നു. ബഹുമാനിക്കൽ, ആദരിക്കൽ, സജ്ജീകരിക്കൽ എന്നെല്ലാം അർത്ഥമുള്ള തർജീബ് എന്ന ധാതുവിൽ നിന്നാണ് റജബ് എന്ന പദം ഉടലെടുത്തത്. റജബ് മാസത്തിന് പണ്ഡിതന്മാർ വേറെയും ഒരുപാട് പേരുകൾ നൽകിയത് കാണാം. യുദ്ധം നിഷിദ്ധമായ നാല് മാസങ്ങളായ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നിവയിൽ തുടർച്ചയില്ലാതെ വന്ന മാസമെന്നർത്ഥത്തിൽ ഷെഹറുൽ ഫർദ് എന്നും അറേബ്യയിലെ പ്രമുഖ ഗോത്രക്കാരായിരുന്ന മുലരികൾ പ്രത്യേകം ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്ത മാസമെന്ന നിലയിൽ റജബുൽ മുലർ എന്നും ശുദ്ധികലശത്തിന്റെ മാസം എന്ന ആശയത്തിൽ ഷെഹറുൽ മുതഹിർ എന്നും യുദ്ധം നിഷിദ്ധമായതിനാൽ സംഘട്ടനങ്ങൾ നിശബ്ദമാണെന്ന സൂചനയിൽ ഷെഹറുല്ലാഹിൽ അസം എന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന മാസമായതിനാൽ ഷെഹറുൽ അസബ് എന്നും യുദ്ധങ്ങളൊന്നുമില്ലാതെ വാളുകൾ ഉറയിലിട്ട് കുന്തങ്ങളെല്ലാം ഒഴിവാക്കി സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതിനാൽ ഈ മാസത്തെ മൻസിരുൽ അസിന്നത്ത് എന്നും പേര് വിളിച്ചതായി കാണാം. ഈ ആനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ ഇതെല്ലാം കാണാവുന്നതാണ്. റജബിൽ തുടങ്ങി റമദാനോടെ പാരമ്യത്തിലെത്തുന്ന ത്രൈമാസ ആത്മീയ ക്യാമ്പയിനായിട്ടാണ് റജബ്, ഷഅബാൻ, റമദാൻ എന്നീ മൂന്ന് മാസങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ശാരീരിക മാനസിക ശുദ്ധീകരണം നടത്തുക വഴി ഹൃദയം പ്രകാശിപ്പിക്കുന്നതിനുള്ള ഒട്ടനവധി അവസരങ്ങൾ പ്രത്യുത ഈ മാസങ്ങളിലെല്ലാം ഉണ്ട്. അനേകം ഉദാഹരണങ്ങളിലൂടെയും ഉപമകളിലൂടെയും തിരു ഹദീസുകളും മഹൽ വചനങ്ങളും എല്ലാം ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റജബ് പാപമോചനത്തിന്റെയും ഷഅബാൻ ന്യൂനത മറക്കുന്നതിന്റെയും റമളാൻ ഹൃദയം പ്രകാശിപ്പിക്കുന്നതിന്റെയും മാസമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, റജബ് പാപമോചനത്താലും ഷഅബാൻ ശിപാർശയാലും റമളാൻ ഗുണങ്ങൾ ഇരട്ടിപ്പിക്കുന്നതിനാലും പ്രത്യേകമാക്കപ്പെട്ട മാസങ്ങളാണ്. റജബ് തൗബയുടെയും ഷഅബാൻ സ്നേഹത്തിന്റെയും റമളാൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന്റെയും മാസങ്ങളാണെന്നും റജബ് വിത്തുടുന്നതിന്റെയും ഷഅബാൻ നനയ്ക്കുന്നതിന്റെയും റമളാൻ കൊയ്ത്തിന്റെയും മാസങ്ങളാണെന്നും തിരുവചനങ്ങളിൽ കാണാം. റജബ് കച്ചവടത്തിന്റെ മാസമാണെന്നും ആരാധനകൾ വർദ്ധിപ്പിച്ച് ലാഭം കൊയ്യണമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, വർഷം ഒരു വൃക്ഷം പോലെയാണ്. റജബിൽ അത് ഇലയിടുകയും ഷഅബാനിൽ കായ്ക്കുകയും റമളാനിൽ വിളവെടുക്കുകയും ചെയ്യുന്നു. റജബിൽ തുടങ്ങിയ കൃഷിയിറക്കലിന്റെ വിളവെടുപ്പ് റമളാനിൽ ആണ് എന്ന് അർത്ഥം. റജബിലും ഷഅബാനിലും ബറക്കത്തുണ്ടാകാനും പുണ്യ റമളാനെ വരവേൽക്കാൻ
തുണയുണ്ടാകാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നതായി തബറാനി ഉദ്ധരിക്കുന്നത് കാണാം. റജബിനെ നന്നായി ആദരിക്കാനും അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, വിശുദ്ധ ഖുർആനിനെ മറ്റുള്ള കലാമുകളെക്കാൾ ശ്രേഷ്ഠതയുള്ളത് പോലെ റജബിനെ മറ്റു മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ട്. റജബിൽ നോമ്പനുഷ്ഠിക്കുന്നതിനും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറും ദിക്റുകളും വർദ്ധിപ്പിക്കുന്നതിനും വലിയ പുണ്യമുണ്ട്. റജബിലെ നോമ്പുകാർക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. ബൈഹഖി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇസ്റാഇന്റെ രാത്രി ഞാൻ ഒരു പുഴ കണ്ടു, അതിലെ വെള്ളം തേനിനേക്കാൾ രുചികരവും ഐസ് കട്ടകളെക്കാൾ തണുപ്പും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതുമാണ്. തത്സമയം ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ആർക്കുള്ളതാണ് ഈ നദി? ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, റജബ് മാസത്തിൽ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ളതാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, റജബ് എന്നാണ് അതിൻ്റെ പേര്. പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മാധുര്യമുള്ളതുമാണ് അതിലെ വെള്ളം. ആരെങ്കിലും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ആ നദിയിൽ നിന്ന് അള്ളാഹു അവനെ കുടിപ്പിക്കുന്നതാണ്. റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളിലുള്ളവയാണ്. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മുഹറത്തിലേതും പിന്നെ റജബിലേതും പിന്നെ ദുൽഹജ്ജിലേതും പിന്നെ ദുൽഖഅദയിലും ആണ്. ഫതുഹുൽ മുഈൻ 204 പേജിൽ അത് കാണാം. മിഅ്റാജിന്റെ സ്മരണ പുതുക്കി അള്ളാഹുവിനുള്ള നന്ദിയുടെ ഭാഗമായി റജബ് 27 പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട് എന്ന് ബാജൂരിയിലും ഈ ആനത്ത് എന്ന ഫിഖ്ഹിന്റെ ആശയയിലൊക്കെ കാണാൻ കഴിയും. റജബ് 27 നോമ്പിന് വലിയ പുണ്യമുണ്ടെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിലും വ്യക്തമാക്കുന്നത് കാണാം. മാത്രവുമല്ല, നിരവധി മഹാത്മാക്കളുടെ വിയോഗത്തിന് സാക്ഷിയായ മാസം കൂടിയാണ് റജബ് മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനും റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവുമായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് 12 സഹാബികളിൽ പ്രമുഖൻ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗം ഹിജ്റ 60 റജബ് 21 വിശ്വപ്രസിദ്ധ മദ്ഹബിന്റെ ഇമാമും വൈജ്ഞാനിക മേഖലയിൽ അതുല്യമായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത പണ്ഡിതനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ജനനവും വഫാത്തും റജബ് മാസത്തിലായിരുന്നു. പ്രമുഖ ഹദീസ് പണ്ഡിതൻ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു യാത്രയായത് റജബ് 5 ഇമാം തുർമിദി റളിയല്ലാഹു അൻഹു റജബ് 13 ഇന്ത്യയുടെ ആത്മീയ ചക്രവർത്തി ഹാജ മുഈനുദ്ദീൻ ജിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഹിജ്റ വർഷം 530 റജബ് 14 ഖുറാസാനിൽ ജനിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെത്തുകയും ദീർഘകാലം ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ചെയ്ത ശേഷം ഹിജ്റ വർഷം 627 റജബ് 6 തിങ്കളാഴ്ച അള്ളാഹുവിലേക്ക് യാത്രയായി. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതനായ ഇബ്നുൽ ഹജ്ർ ഹൈതമി റളിയല്ലാഹു അൻഹു ഇമാം നബവി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് ഈ റജബ് മാസത്തിൽ തന്നെയാണ്. കോഴിക്കോട് ഇടിയങ്ങരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹമ്മദ് ഹിമ്മസി റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് മാസത്തിലാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കാലാന്തരങ്ങളായി വിശ്വാസി സമൂഹം ഏറെ പവിത്രതയോടെ പരിഗണിക്കുന്ന മാസമാണ് റജബ്. എണ്ണിയാൽ ഒതുങ്ങാത്ത നിരവധി മഹത്വങ്ങളാൽ അനുഗ്രഹീതമാണത്. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിലേക്കുള്ള കവാടമായ റജബിനെ ആരാധനകളാൽ ധന്യമാക്കണം. റജബിലും ഷഅബാനിലും റമദാനിലും തുടർച്ചയായി നോമ്പനുഷ്ഠിക്കൽ മഹത്തുക്കളുടെ ശീലമായിരുന്നു. റജബിനെയും ഷഅബാനിനെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് പുണ്യ റമദാനിന്റെ പരിശുദ്ധിയും വൈശിഷ്ട്യവും ആവാഹിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹു തആല നമുക്കെല്ലാം റജബിനെയും ഷഅബാനിനെയും റമദാനിനെയും നല്ലതുപോലെ സ്വീകരിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.